ഞാനൊരു ദൈവവിശ്വാസിയ, എങ്കിലും ഇതൊക്കെ അമിത വന്നത് പ്രശ്നമാണോ നാരായണി? എനിക്കത് പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. ഞാൻ പ്രതിസന്ധിയിലാവുന്ന സമയങ്ങളിലൊക്കെ ആ ശക്തി എന്റെ രക്ഷയ്ക്കെത്തിയിട്ടുണ്ട്. അതാണ് എന്റെ വിശ്വാസം, എന്റെ ബലം. ആയിക്കോട്ടെ, ഒന്നുകൂടി പോണോ അച്ഛനമ്മ താമസിച്ച വീട്ടിലേക്ക്? ആ വീട് എന്റെ മനസ്സിൽ നിന്ന് മായാതെ നിൽക്കും. എന്റെ അച്ഛൻ എഴുതിയ നോവല് അന്നത്തെ ദിവസം രാത്രി ഒറ്റയിരുപ്പനാണ് ഞാൻ വായിച്ചു തീർത്തത്. കാലത്തെ അതിജീവിക്കുന്ന എഴുത്തുകാരനാണ് എന്റെ അച്ഛൻ. അത്രയ്ക്ക് കരുത്തുണ്ടായ എഴുത്തിന്. പ്രതിഭ കൂടുന്നവർക്ക് ആയുസ് കുറയുമെന്ന് പറയാറുണ്ട്. അതായിരിക്കും ചിലപ്പോ എന്റെ അച്ഛന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. എന്നെ വിവാഹം കഴിച്ചുകൊണ്ടിരുന്ന വീടാ ഇത്. ഇവിടെ ഞാൻ പോയാലും നിങ്ങൾക്കൊന്നൊരു പ്രശ്നമില്ലെന്ന് എനിക്ക് മനസ്സിലായി. അവള് പോകുന്നതാണോ അമ്മയുടെ വിഷമം? എന്റെ മോളെ, മരുമോളായ മോൾ ഒരു വശത്ത്, പിന്നെ എന്റെ മോള് മറ്റൊരു വശത്ത്. നിങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ വാശി പിടിച്ചാൽ ഞാനിപ്പൊ എന്താ ചെയ്യണ്ടേ? അമ്മ ഒരു കാര്യം ചെയ്യാവോ, ഈ ബന്ധം ഒന്ന് പിരിച്ചുതരൂ. അമ്മ മോളെ, എനിക്ക് ഡിവോഴ്സ് വേണമെന്നാ ഞാൻ പറഞ്ഞത്. അതോടെ എല്ലാ തലവേദനയും തീരും. പിന്നെ അവള് നിന്നാലും നിന്നില്ലെങ്കിലും എനിക്കൊരു പ്രശ്നമില്ല. വൃന്ദ കല്യാണം കഴിഞ്ഞ് പോയില്ലേ, പിന്നെ അവള് പറയുന്നത് അമ്മ കേൾക്കേണ്ട കാര്യം എന്താ? രണ്ടു ദിവസം നാരായണി വീട് വിട്ട് പോയതിനു ശേഷം അവളെ കാണാൻ മതിൽ ചാടി അവളുടെ കാമുകം വന്നു. ഇപ്പം കെട്ടിക്കൊടുത്ത താലി അവളുടെ കഴുത്തിലുണ്ട്. ഇത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടും അമ്മ എന്തിനാ ഈ ഉരുണ്ട് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്ത. ചില നേരത്തെ അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കൂന്ന് പറയും, മറ്റു ചിലപ്പോ വൃന്ദയുടെ കാര്യം പറഞ്ഞ് ആ തീരുമാനം മാറ്റും. അതിനി പറ്റില്ല, എനിക്ക് എന്റെ ലൈഫാണ് വലുത്. അമ്മയ്ക്ക് നാരായണിയെ പുറത്താക്കാൻ പറ്റുന്നില്ലെങ്കിലേ ഞാനൊരു കാര്യം ചെയ്യാം, അമ്മലായിട്ട് ഞാൻ ഇവിടുന്ന് മാറി താമസിക്കാം. അതുകൊള്ളാലോ, നാരായണി എന്ന് പറയുന്ന ഒരുത്തിക്ക് വേണ്ടി നമ്മൾ ഇവിടെ ഇറങ്ങണോ? അതാണ് വിശാഖിന്റെ തീരുമാനമെങ്കിൽ എനിക്കിത് സമ്മതമല്ല. ബന്ധം പിരിഞ്ഞിട്ട് വേണമെങ്കിൽ ഞാൻ ഇവിടെ ഇറങ്ങിത്തരാം. മോളെ, ഇനിയെങ്കിലും അമ്മ ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാം. വിവാഹം കഴിഞ്ഞൊരു പെണ്ണ് ഇവിടെ താമസിക്കേണ്ട കാര്യമില്ലല്ലോ. അതെന്താ അമ്മ മനസ്സിലാക്കാത്തെ? അവളെ എന്തെങ്കിലും കൊടുത്തിട്ടാണെങ്കിലും ശരി, ഞാൻ അവനൊപ്പം പറഞ്ഞുവിടാ മോളെ. പക്ഷേ അവനെ അവളുടെ കഴുത്തിൽ താലി കെട്ടിയെന്ന് അവള് സമ്മതിക്കുന്നില്ലല്ലോ. ഇനി എന്തിനാ അമ്മ സമ്മതിക്കുന്നത്? അതല്ലേ സത്യം. അവളിവിടെ നിന്ന് പോകണമെന്ന് സമ്മതിച്ചിട്ട് നേരെ വൃന്ദയെ വിളിക്കും. വൃന്ദ ഇവിടെ വന്നിട്ട് ഒരു സീൻ ക്രിയേറ്റ് ചെയ്യും. അതോടെ അമ്മയുടെ മൂഡ് മാറും. അതല്ലേ ഇവിടെ സംഭവിച്ചോണ്ടിരിക്കുന്നത്. വിശാഖട്ടൻ പറഞ്ഞ പോലെ കല്യാണം കഴിഞ്ഞൊരു പെണ്ണ വൃന്ദ. ഇനി അവള് അവളുടെ ഭർത്താവിന്റെയും അയാളുടെ വീട്ടുകാരുടെയും കാര്യങ്ങൾ നോക്കിയാ ജീവിക്കേണ്ടത്. അല്ലാതെ ഇവിടെ എന്തെങ്കിലും നടക്കുമ്പോ അതിനിടയിലേക്ക് വരങ്ങി കയറി വരികയല്ല ചെയ്യേണ്ടത്. ഏതായാലും അമ്മയും മോനും കൂടെ ഒരു തീരുമാനത്തിലെത്തു. ഞാൻ എന്തായാലും ഉറച്ചൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു. ഒന്നെങ്കിൽ അവള് അല്ലെങ്കിൽ ഞാൻ, രണ്ടിലൊരാൾ പുറത്തു പോയിരിക്കും. എന്റെ ലൈഫ് തകർന്നാലും അമ്മയ്ക്ക് അവളെ ഇവിടെ നിർത്തണമല്ലേ? എടാ മോനെ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അവളെ ഇവിടെ കൊണ്ടുവന്ന കാലം മുതല് ഞാൻ എങ്ങനെയാ അവളോട് സംസാരിക്കാൻ പെരുമാറുകയും ചെയ്യുന്നതെന്ന് നിനക്കറിയാവുന്നതല്ലേ? എന്തായാലും ഞാൻ ഇനി വൃന്ദയുടെ മുഖം ഓർക്കുന്നില്ല. നിന്റെ അച്ഛന്റെ കൈ പിടിച്ച് പോട്ടെ, എങ്ങോട്ടാണെന്ന് വെച്ചാ അവള് പോട്ടെ. എന്തായാലും പേര് ദോഷം ഉണ്ടാക്കിയവളെ ഇനി ഇവിടെ വേണ്ട. അവിടെ എന്തെങ്കിലും അപകടം നടന്നാണോ നാരായണി? എന്തിനാ ഇവിടെ നിർത്തേണ്ട ആവശ്യം? അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ, ഇത് എന്റെ നാടാണ്. ഇനി പരിചയമുള്ള ആർക്കെങ്കിലും ആയിരിക്കും അപകടം ഉണ്ടായത്. പട്ടാപ്പകൽ എന്തിന്റെ ധൈര്യത്തിലാടാ? ആരുടെ ധൈര്യത്തിലാടാ നീ ഈ കുട്ടിയെ കടന്നു പിടിച്ചത്?
ആരാ ഇതിനൊക്കെ ലൈസൻസ് തന്നെയെന്നോ? ഇവന്മാരുടെ കരണത്തടിക്ക് തല്ല്. നിന്റെ കൈ കൊണ്ടല്ല ഈ കാലി കിടക്കുന്ന ചെരിപ്പൂരി അടിക്ക്. വേണ്ട ചേട്ടാ വേണ്ട. ഇതാ കുഴപ്പം, നാട്ടു റോഡിൽ വെച്ച് ഇവന്മാർ കുട്ടിയോട് കാണിച്ചത് ഒരിക്കലും കാണിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാ. എന്നിട്ടും നിങ്ങളൊക്കെ പ്രതികരിക്കാതെ പോയാൽ നാളെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോ മോളെ നിനക്കൊപ്പം നിൽക്കാൻ ആരും ഉണ്ടാവില്ല. ദാ എല്ലാരും ഇങ്ങനെ കാഴ്ച കണ്ട് നിൽക്കത്തേ ഉള്ളൂ. അതാ നിന്നോട് പറഞ്ഞത് ചെരിപ്പൂരി അടിക്കാൻ. എന്ത് കാണാൻ നിക്കുവാടാ? അവന്മാർ ഈ പെൺകുട്ടിയുടെ മാനം കെടുത്താൻ നോക്കിയപ്പോ നീയൊക്കെ കണ്ടു നിന്നല്ലാതെ ഒരു ചെറു വിരൽ പോലും അനക്കില്ലല്ലോടാ. എന്നിട്ട് നീയൊക്കെ ഇപ്പൊ സീൻ കാണാൻ നിക്ക. പോക്കോണം, പറപ്പിക്കും ഞാൻ എല്ലാത്തിനെയും. കുട്ടിയും പൊയ്ക്കോ, മോളെ എവിടെയെങ്കിലും കൊണ്ട് വിടണോ? വേണ്ട വേണ്ട ചേട്ടാ, താങ്ക് യു. അനുപേട്ടാ, ഇതാണ് ഞാൻ പറഞ്ഞ ആള്. ഈ പെൺകുട്ടിയെ രക്ഷിച്ച പോലെ എന്നെ അന്ന് രക്ഷിച്ചാണ്. ഇതാണ് എന്റെ അനുപേട്ട. നിങ്ങളെ തേടി നടക്കായിരുന്നു ഞാനും ഉള്ളു. അതെ ചേട്ടാ, ഞങ്ങള് രണ്ടുപേരും ചേട്ടൻ എന്നെ രക്ഷിച്ച ആ കാവില്ലേ, അവിടെ ചെന്നപ്പോ പൂജാരി പറഞ്ഞു ഇടയ്ക്കൊക്കെ വരാറുണ്ടെന്ന്. പക്ഷെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും ഒന്നും അറിയില്ല എന്നാ പറഞ്ഞേ. മോളെ, അത് ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. ഈ നാടുമായിട്ട് നിങ്ങൾക്ക് എന്താ ബന്ധം? അതുമാത്രമല്ല, എന്റെ വീട്ടിലേക്ക് പാതിരാത്രി കഴിഞ്ഞ നേരത്ത് കള്ളന്മാരെ പോലെ വരാനുള്ള കാരണം എന്താ? ആദ്യ തവണ വന്നപ്പോ ഹെൽമെറ്റ് ഇട്ടതുകൊണ്ട് മുഖം കാണാൻ പറ്റിയില്ലെങ്കിലും അന്നും ചേട്ടനാണ് വന്നെന്നുള്ള കാര്യം ഉറപ്പാ. അതെ, ഞാൻ തന്നെയാ വന്നത്. അതെന്തിനാണെന്നാ ചോദിച്ചേ? മോളെ, ഞാൻ തേടുന്ന ഒരാള് ആ വീട്ടിലുണ്ട്. അതാരാ?
അത് നമുക്ക് മറ്റെവിടെങ്കിലും മാറി നിന്ന് സംസാരിച്ചാലോ? ആയിക്കോട്ടെ, ഞങ്ങളെ കാറിലാ വന്നത്. നിങ്ങൾ വിട്ടോ, ഞാൻ പിന്നാലെ വന്നോളാം. ശരി, വന്നാരണി. അല്ല, ഇനിയെങ്കിലും പേരൊന്ന് പറഞ്ഞൂടെ? അന്ന് സഹായം മാത്രം എന്നോട് പറഞ്ഞത്. എന്റെ പേര് രഞ്ജൻ, രഞ്ജൻ രവീന്ദ്രനാഥ്. ഹശ്വസേ, ഇനി രഞ്ജേട്ടെന്ന് വിളിക്കാലോ. ശരി, ഞങ്ങൾ പിന്നാലെ വരാം. ഞാൻ ആരെ കാണാനാ വന്നതെന്ന് നാരായണി ചോദിച്ചല്ലോ. എല്ലാം ഒന്നും എനിക്ക് വ്യക്തമായി പറയാൻ പറ്റില്ല. എങ്കിലും നടന്നതിന്റെ ആദ്യ പാർട്ട് ഞാൻ പറയാം. എന്റെ ലൈഫിലെ ചെറിയൊരു പാർട്ട്. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ ഞാനും അമലയും തമ്മിൽ പ്രണയത്തിലായിരുന്നു. ഞങ്ങൾ തമ്മിലുള്ള പ്രേമത്തിനൊടുവിൽ പരിധി വിട്ടടുത്തു. പല ദിവസങ്ങളിലും ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചിട്ടുണ്ട്. അതിനിടയിൽ എനിക്കൊരു അപകടം ഉണ്ടായത് കാട്ടിനകത്ത് വെച്ച് ഗുണ്ടകളുടെയും വന്യമൃഗങ്ങളുടെയും ആക്രമണം ഉണ്ടായി. കുറെ കാലം പുറം ലോകം കാണാതെ കാട്ടിനകത്ത് ജീവിക്കുന്ന ആൾക്കാരുടെ സംരക്ഷണയിലായിരുന്നു ഞാൻ. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോ പ്രേമിച്ച പെണ്ണ് മറ്റൊരാളുടെ ഭാര്യയാണെന്ന് അറിയാൻ കഴിഞ്ഞു. ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ ഞാൻ അവിടെ വന്ന എന്തിനാണെന്ന്. സത്യം പറഞ്ഞ അവിടെ വന്നതിന് ശേഷം ആ വീട്ടിലാ നാരായണ താമസിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞത്. അന്ന് രാത്രി ഞാൻ നാരായണിയെ കണ്ടപ്പോ ശരിക്കും ഞെട്ടിപ്പോയി. എനിക്കും അങ്ങനെ തന്നെയാ. പക്ഷേ ഇപ്പൊ ഇവളുടെ വീട്ടിലുള്ളവരെല്ലാം ധരിച്ചിരിക്കുന്നത് നാരായണി രണ്ടു ദിവസം മാറി താമസിച്ചത് രഞ്ജനൊപ്പമാണെന്നാ. എന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലിയുടെ അവകാശം പോലും രഞ്ജേട്ടനാണെന്നാ എല്ലാവരും പറയുന്നത്. അയ്യോ, ഇതിനിടയ്ക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചോ? ഒരു കണക്കിനത് നല്ലതാ രഞ്ജേട്ടാ. എന്നെ അനൂപേട്ടൻ വിവാഹം കഴിച്ചു എന്നറിഞ്ഞ ഒരു പൊട്ടിത്തെറി ഉണ്ടാവും. അമ്മായിക്കും അമ്മാവനുമൊക്കെ അത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തൽക്കാലം രഞ്ജേട്ടനെ തന്നെ അവർ സംശയിച്ചോട്ടെ. എന്താ നാരായണി പറയുന്നത്? ഞാൻ കെട്ടിയ താലി നിന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുമ്പോ അത് കെട്ടിയത് മറ്റൊരാളാണെന്ന് വെറുതെ എങ്കിലും പറയുന്നത് അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് ഡോക്ടർ പറഞ്ഞ ശരിയായ കാര്യം. ഇവിടെ നമ്മളാരും തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ. തൽക്കാലം പിടിച്ചു നിൽക്കാൻ ആർക്കും ഉപദ്രവമില്ലാത്തൊരു കള്ളം പറയുന്നു. ആ കള്ളത്തിന് ചിലപ്പോ ഒരു വലിയ വില കൊടുക്കേണ്ടി വരും നാരായണി. ഡോക്ടറെ ഈ സ്നേഹത്തിന്റെ വില അറിയാവുന്നവനല്ല. അതുകൊണ്ട് ഡോക്ടറുടെ വിഷമവും ടെൻഷനും ഒക്കെ എനിക്ക് മനസ്സിലാവും. നാരായണിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഡോക്ടർക്ക് ഇനി ഈ താലി കെട്ടിയത് മറ്റൊരാളാണെന്ന് പറയുന്നത് മറ്റൊരാളുടെ നാവിൽ നിന്ന് കേൾക്കുന്നതും ഇഷ്ടമല്ല. അത് ഭാര്യയെ സ്നേഹിക്കുന്ന എല്ലാ ആണുങ്ങളും അങ്ങനെ തന്നെയാ നാരായണി. അനുപേട്ട, ഈ താലി കെട്ടിയത് ആരാണ് ആരാണെന്ന് ചോദിക്കുമ്പോ എത്ര നാൾ എനിക്ക് കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റും? ഇവിടെ രഞ്ജേട്ടനെ എനിക്കറിയാം, അനൂപേട്ടനും അറിയാം. ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തില് എന്നെ രക്ഷിച്ച ആളാണ് രഞ്ജേട്ടൻ. മാത്രമല്ല, പെൺകുട്ടികളോട് ആരപമര്യാദയായിട്ട് പെരുമാറിയാലും ഇടപെടുന്ന കൂട്ടത്തിലാണ് രഞ്ജേട്ടൻ. അങ്ങനെയുള്ള ഒരാളെ നമുക്ക് രണ്ടുപേർക്ക് സംശയിക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് സംശയത്തിന്റെ കാര്യമല്ല നാരായണി. രഞ്ജനല്ല, നാരായണന്റെ കഴുത്തിൽ താലി കെട്ടിയത് മറ്റൊരാളാണെന്ന് പറഞ്ഞാലും അതെനിക്ക് വേദനയാണ്. രഞ്ജൻ പറഞ്ഞ പോലെ ഭാര്യയെ സ്നേഹിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. പിന്നെ സാഹചര്യം മോശമായതുകൊണ്ട് ഞാൻ ഇനി എതിർപ്പൊന്നും പറയുന്നില്ല. മറ്റുള്ളവരുടെ നാവടപ്പിക്കാൻ കഴിഞ്ഞ എനിക്ക് ചിലപ്പോ പുറത്തേക്ക് വരാൻ പറ്റും. എനിക്ക് അനുപേണ്ണി കാണാൻ പറ്റും. ഒരുമിച്ച് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അതേസമയം ഈ താലിയും കഴുത്തിലിട്ടിട്ട് വെറുതെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയ അതിന്റെ പേരിൽ കഥകൾ ഉണ്ടാക്കാൻ വീടിനകത്തും പുറത്തും ആൾക്കാരുണ്ടെന്ന് ഓർക്കണം.
ഞാൻ പറഞ്ഞല്ലോ, തന്റെ നെഞ്ചോട് ചേർന്ന് ആ താലി കിടക്കുമ്പോ താൻ എന്റെ നെഞ്ചിൽ ചേർന്ന് നടക്കുന്ന ഫീലിങ്സ് എനിക്കുള്ളത്. പിന്നെ ഇങ്ങനൊരു കള്ളം പറയുമ്പോ രഞ്ജന് നാരായണിയെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുവരാം. അതിനാരും ചോദ്യം ചെയ്യില്ല. നാരായണി പറഞ്ഞ പോലെ നമുക്ക് പുറത്തു വച്ച് കാണുകയും ചെയ്യാം. അത്രേ ഞാനും ഉദ്ദേശിച്ചുള്ളൂ. ഇനിയിപ്പോ വീട്ടിലെത്തി കഴിഞ്ഞാ അവിടെ ഒരു യുദ്ധം നടക്കുമല്ലോ. തന്നോട് പുറത്തു പോകാൻ അവിടെ ഉള്ളവർ പറയുമല്ലോ. എനിക്ക് അടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ എനിക്ക് വിഷം ഇറക്കിക്കണം. സത്യം പറയാലോ, കളരിക്കൽ ദേവിയുടെ മുന്നിൽ ചെന്ന് ഞാൻ പ്രാർത്ഥിച്ചത് രഞ്ജേട്ടനെ ഒന്ന് കാട്ടി തരണേന്ന്. എന്നാൽ അങ്ങനെ കണ്ടു കഴിയുമ്പോ ഇതുപോലൊരു കഥ രഞ്ജേട്ടൻ പറയുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഇതും കളരിക്കൽ ദേവിയുടെ സമ്മാനം തന്നെയാ. നാരായണി നല്ല ദൈവികത്തുള്ള കുട്ടിയാ ഡോക്ടർ. അതുകൊണ്ടാ അന്ന് ഈ സാമൂഹ്യ വിരുദ്ധരായ കുറച്ച് ചെറുപ്പക്കാര് ദേവീ ക്ഷേത്രത്തിൽ വെച്ച് നാരായണിയെ ആക്രമിച്ചപ്പോ ആ സ്പോട്ടിൽ എനിക്ക് അവിടെ എത്താൻ കഴിഞ്ഞു. ഞാനവിടെ ചെല്ലുമ്പോ നാരായണി ദേവിയുടെ കാലി പിടിച്ച് കരയായിരുന്നു. അതിനുശേഷം ഇപ്പോഴും ദേവി നാരായണിയുടെ കൂടെയുണ്ട്. അതുകൊണ്ട് സ്വന്തം വീട്ടിൽ നിന്ന് നാരായണിക്ക് പുറത്താ വേണ്ടി വരില്ലെന്ന എന്റെ വിശ്വാസം. നമുക്ക് നോക്കാം. എനിക്ക് ആ ഫോൺ നമ്പർ ഒന്ന് തരുമോ? അതിനെന്താ? അപ്പോ കണ്ടതിലും പരിചയപ്പെട്ടതിലും സന്തോഷം. എവിടെ താമസം? ഞാന് ഇവിടെ അടുത്തൊരു ലോഡ്ജില്. എത്ര നാൾ ഇവിടെ ഉണ്ടാവും? ഞാനിവിടെ വന്നതിന് ഒരു ലക്ഷ്യം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അത് പൂർത്തിയാവുന്നതുവരെ ഞാനിവിടെ ഉണ്ടാവും. എന്നാ പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരുപാട് നേരായി, ഞാൻ പൊക്കോട്ടെ. പിന്നെ എന്ത് സഹായം വേണമെങ്കിലും മോൾക്ക് എപ്പോ വേണമെങ്കിലും എന്നെ വിളിക്കാം. ശരി രഞ്ജേട്ട. നീ നിന്റെ ഭർത്താവിനെ കാണാൻ പോയിട്ടാണോ ഇടി വരുന്നത്? അതെ. എങ്കി പിന്നെ അവനൊപ്പം നിനക്ക് ജീവിച്ച പോരായിരുന്നു? പിന്നെ നിന ഇങ്ങോട്ടേക്ക് വന്നത്? ഇനി എന്റെ മോളും മരുമോനും പറഞ്ഞാലും രക്ഷയില്ല. നീ ഇവിടുന്ന് പോയിരിക്കണം. അത് ഞാൻ അയാളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നിന്റെ അമ്പോറ്റി മാമനെ. അമലമോൾ ആകെ ദേഷ്യത്തിന്. നീ ഇവിടെ ഉണ്ടെങ്കിലേ വിശാഖുമായിട്ടുള്ള ബന്ധം പിരിയുമെന്ന് അമലമോൾ പറയുന്നത്. ദേ, എനിക്ക് നിന്നെ പോലെ വഴിതെറ്റി നടക്കുന്ന ഒരുത്തി അല്ല ഇവിടെ വേണ്ടത്. എന്റെ മരുമോളെ. അതുകൊണ്ട് ആര് പറഞ്ഞാലും ഇനി നിന്നെ ഇവിടെ നിർത്തുന്ന പ്രശ്നമേ ഇല്ല. ശരി, ഞാൻ പൊക്കോണം. അവിടെ നിൽക്ക്. നിനക്കിപ്പോ ഒരു ഭർത്താവുണ്ട്, നിന്റെ കഴുത്തിൽ താലി കെട്ടി ഒരുത്തനുണ്ട്. അവനൊപ്പം നീ ജീവിക്കേണ്ടത്. ആത്മാഭിമാനം ഉള്ളവളാണെങ്കിൽ നീ അങ്ങനെ ചെയ്. വേറൊന്നും കൊണ്ടല്ല ഞാനിത് പറഞ്ഞത്. വൃന്ദയും ഗിരിയും വന്ന് വിളിക്കുകയാണെങ്കിൽ അവർക്കൊപ്പം പോകുന്നത് മര്യാദയല്ലെന്നാ ഞാൻ പറഞ്ഞത്. ഇല്ല, ഞാൻ അവർക്കൊപ്പം പോകില്ല. പോയാലും നിന്നെ പുറത്ത് കളഞ്ഞല്ലേ പറ്റൂ. അങ്ങനെയാണല്ലോ കാര്യങ്ങളുടെ പോക്ക്. ദേ, ഇപ്പൊ തന്നെ അമലമോൾ നിന്റെ ഡ്രസ്സൊക്കെ ബാഗിലാക്കിക്കൊണ്ടിരിക്കേ. ഇനി അതെടുത്തോണ്ട് ഇവിടെ ഇറങ്ങിയേച്ചാ മാത്രം മതി. മിക്കവാറും പപ്പയേട്ടന് ഉടനെ വരും. ഏതായാലും അങ്ങേര് വരുന്നത് വരെ ഒരു സാവകാശമൊക്കെ ഉണ്ട് നിനക്ക്. വേണമെങ്കിൽ ചെന്നൊരു ചായ കുടിച്ചോ, എന്തേലും ഉണ്ടാക്കി കഴിക്കുകയും ചെയ്തു. പക്ഷേ ഈ നേരിട്ടുന്നതിന് മുമ്പ് നീ ഇവിടുന്ന് പോയിരിക്കണം. അല്ലാതെ പകര് തെണ്ടി തിരിഞ്ഞു വരുന്നോളെ ഇതിനകത്ത് നിർത്താൻ പറ്റില്ല. തെണ്ടി തിരിഞ്ഞു നടക്കുന്ന ഞാനല്ല, നിങ്ങളുടെ മരുമകള്. നീ എന്തോ നടി ആലോചിക്കുന്നത്? ഞാൻ പോകാൻ പോകല്ലേ. ഇനി എന്നോട് ദേഷ്യപ്പെടാനും തല്ലാനും വരണ്ട. ഓ, നിനക്കിപ്പോ പുതിയൊരു അവകാശം ഉണ്ടല്ലോ. ശരി, ഞാൻ ഒന്നിനും വരുന്നില്ല. മാന്യമായിട്ട് ഇവിടെ നിങ്ങൾ പോയേച്ചാ മതി. എല്ലാം എന്റെ ഏട്ടത്തെ ബാഗിലാക്കി വെച്ചിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്? അതുകൊണ്ട് ഇനി അധികം താമസമൊന്നുമില്ല. അമ്പൂറ്റി മാമ വരട്ടെ, ഞാൻ ഇറങ്ങിക്കോളാം. ഹ്മ്.
നിന്റെ സ്ഥാവര ജംഗമ വസ്തുക്കളെ ഈ ബാഗിലാക്കിയിട്ടുണ്ട്. എന്തുവേണ്ടി ഇത്? ദാദ ഫോട്ടോയാ? ഇതെന്റെ അച്ഛന്റെ അമ്മയുടെ ഫോട്ടോ. ഓ, ഇതൊക്കെ നീ സൂക്ഷിച്ചു വെച്ചിരിക്കായിരുന്നല്ലേ? എന്റെ അച്ഛന്റെ അമ്മയുടെ ഫോട്ടോ അല്ലേ, അത് ഞാനല്ലേ സൂക്ഷിച്ചു വെക്കേണ്ടത്? അതിലെന്താ തെറ്റ്? തെറ്റൊന്നുമില്ല. ഇത് നീ പൊന്നു പോലെ സൂക്ഷിച്ചോ. നീ എവിടേക്കാ പോന്നേന്ന് വെച്ചാ അവിടേക്ക് കൊണ്ടുവയ്ക്കോ. അപ്പൊ അങ്ങനെ ഇറങ്ങല്ലേ? അതെ, അമ്പൂറ്റി മാമ വന്ന ഉടനെ ഇറങ്ങും. സന്തോഷം. അപ്പൊ പോയി കഴിയാണ്ടല്ലോ, പിന്നെ ഈ വീടിന്റെ പടി കടന്ന് നീ വരരുത്. കുറച്ചു ദിവസം പിടിച്ചു നിക്കാൻ വേണമെങ്കിൽ 10,000 ഞാൻ തരാം. നിന്റെ ഭിക്ഷ എനിക്ക് വേണ്ട. ഓ, ഏട്ടത്തിൽ നിന്നുള്ള വിളിയൊക്കെ മാറിയിട്ട് ഇപ്പൊ നീ എന്നൊക്കെയായോ? അതിലും മോശമായ വാക്കുണ്ടെങ്കിലേ അതും ചേർത്താണ് നിന്നെ വിളിക്കേണ്ടത്. പടിയിറങ്ങി പോകുന്നതിന്റെ ദേഷ്യമായിരിക്കും. ഈ സമയത്ത് എനിക്ക് നിന്നോട് വായ തലയ്ക്കേണ്ട കാര്യമില്ല. നീ നോക്കിക്കോടി, നിന്റെ കഴുത്തിൽ താലി കെട്ടിയവൻ നിന്നെ എന്തെങ്കിലും ഒരു ദിവസം അവന്റെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കും. അന്നാണ് അച്ഛനില്ലാത്ത കുഞ്ഞിനെ പ്രസവിച്ച് നീ നാട് നീള തെണ്ടിത്തിരിയാൻ പോകുന്നത്. അങ്ങനെ ഒരു വിധി ചിലപ്പോ വരാൻ പോകുന്നത് എനിക്കല്ല, നിനക്കായിരിക്കും. എന്തു പറഞ്ഞിരിക്കും? തൊട്ടു പോകരുതൻ.